my dear students. Welcome to D2 Business Studies class. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ മാനേജ്മെന്റിന്റെ നേച്ചർ ആണ് കണ്ടത്. അത് മാനേജ്മെന്റ് ആസ് ആൻ ആർട്ട് എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് മാനേജ്മെന്റിന്റെ നേച്ചറിലെ മാനേജ്മെന്റ് ആസ് സയൻസ് എന്ന് പറയുന്ന ഭാഗം നമുക്ക് ഡിസ്കസ് ചെയ്യാം. മാനേജ്മെന്റ് ആസ് സയൻസ് എന്താണ് അതിന്റെ അർത്ഥം? മാനേജ്മെന്റ് ഒരു ശാസ്ത്രമാകുന്നു. Science may be defined as a systematic body of knowledge based on logically observed findings, facts and events. എന്താ സയൻസിന് എന്ന് പറഞ്ഞാൽ എന്താണ്? സയൻസ് എന്ന് പറഞ്ഞാല് വളരെ ശാസ്ത്രീയമായ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തില് കണ്ടെത്തിയിട്ടുള്ള അറിവിന്റെ ചിട്ടപ്പെടുത്തിയ ഒരു ശേഖരത്തിനാണ് സയൻസ് എന്ന് പറയുന്നത്. ഒരുപാട് നാളത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചെടുത്തിട്ടുള്ള ഒരു അറിവിന്റെ ശേഖരമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. സയന്റിഫിക് പ്രിൻസിപ്പിൾസ് ഹാവ് യൂണിവേഴ്സൽ ആപ്ലിക്കേഷൻ ആൻഡ് വാലിഡിറ്റി. ശാസ്ത്രത്തിന്റെ തത്വങ്ങൾക്കെല്ലാം യൂണിവേഴ്സൽ ആപ്ലിക്കേഷൻ, പ്രപഞ്ചത്തെ എല്ലായിടത്തും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അത് എല്ലായിടത്തും ഒരേ രീതിയിൽ വാലിഡിറ്റിയും ഉണ്ടാവും. ഇൻ ദിസ് സെൻസ് മാനേജ്മെന്റ് ഈസ് ഓൾസോ എ സയൻസ് as it has also developed certain principles and laws which are also have universal applications. ഈ ഒരു സെൻസിൽ നോക്കിയാല് മാനേജ്മെന്റ് എന്ന് പറയുന്നതും ഒരു ശാസ്ത്രം തന്നെയാണ്. മാനേജ്മെന്റിന്റേതായ കുറെ അധികം പ്രിൻസിപ്പിൾസും ലോസും എല്ലാം മാനേജ്മെന്റ് വിദഗ്ധർ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തില് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അവയും ലോകമെങ്ങും ചെറുതോ വലിയ സ്ഥാപനമോ പ്രോഫിറ്റ് ഓർഗനൈസേഷനോ ഏത് ടൈപ്പ് ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, ഇവിടെ എല്ലാം ഈ മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പിൾസ് അപ്ലൈ ചെയ്യുന്നുമുണ്ട്. ബട്ട് മാനേജ്മെന്റ് ഈസ് നോട്ട് ആസ് എക്സാക്ട് സയൻസ് ആസ് അതർ ഫിസിക്കൽ സയൻസ് ലൈക്ക് ഫിസിക്സ്, കെമിസ്ട്രി എക്സെട്ര. എന്നാല് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു എക്സാക്ട് സയൻസ് ഒന്നുമല്ല. ഏതാ ഫിസിക്സോ കെമിസ്ട്രിയോ ഒക്കെ പോലെയുള്ള ഒരു എക്സാക്ട് സയൻസ് നമുക്ക് മാനേജ്മെന്റിനെ വിളിക്കാൻ പറ്റില്ല. കാരണം the reason for the inexactness of science of management is that it apply management principles in people. They never respond identically. അപ്പൊ എന്തുകൊണ്ടാണ് ഇൻഎക്സാക്ട് സയൻസ് എന്ന് വിളിക്കാൻ കാരണമെന്ന് പറഞ്ഞാല് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് അപ്ലൈ ചെയ്യുന്നത് ആളുകളിലാണ്. ഹ്യൂമൻ ബീങ്സ് ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത രീതിയിലായിരിക്കും അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പൊ ഒരു ഐഡന്റിക്കൽ റിസൾട്ട് അവരിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കില്ല. ബട്ട് ഇൻ കേസ് ഓഫ് ഫിസിക്സ് ഓർ കെമിസ്ട്രി, സയന്റിഫിക് പ്രിൻസിപ്പിൾസ് ആർ അപ്ലൈഡ് ഇൻ ഫിസിക്കൽ മെറ്റീരിയൽസ്. ദേ വിൽ റെസ്പോണ്ട് ഐഡന്റിക്കലി ആൻഡ് ഗെറ്റ് ദ ഐഡന്റിക്കൽ റിസൾട്ട് ഇൻ ഓൾ സിറ്റുവേഷൻ. എന്നാൽ ഫിസിക്സോ കെമിസ്ട്രിയോ ഇങ്ങനെയുള്ള മേഖലകളിലെ ശാസ്ത്രീയ തത്വങ്ങൾ എന്ന് പറയുന്നത് അവർ അപ്ലൈ ചെയ്യുന്നത് ഫിസിക്കൽ മെറ്റീരിയൽസിലാണ്. അവർ ഒരേ രീതിയിലായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്. ആൻഡ് ഗെറ്റ് ദ ഐഡന്റിക്കൽ റിസൾട്ട് ഇൻ ഓൾ സിറ്റുവേഷൻ. എല്ലാ സിറ്റുവേഷനിലും ഒരേ റിസൾട്ട് ആയിരിക്കും തരികയും ചെയ്യുന്നത്. അതായത് ഇപ്പം ഉദാഹരണമായിട്ടാണെങ്കിൽ ജലം 100 ഡിഗ്രി ചൂടാക്കിയാൽ അത് തിളക്കുകയും ബാഷ്പമായി മാറുകയും ചെയ്യുന്നു. അതൊരു ശാസ്ത്രീയ തത്വമാണ്. അത് എല്ലായിടത്തും ഒരേപോലെയാണ്. സസ്യങ്ങളും ചെടികളും എല്ലാം സൂര്യപ്രകാശത്തിന് നേരെ വളരുന്നു. അതെല്ലാം നമുക്കറിയാം, അതെല്ലാം എല്ലായിടത്തും ഒരേ രീതിയിലായിരിക്കും അതിന്റെ എല്ലാ ഇഫക്റ്റ് വരുന്നത്. എന്നാൽ മാനേജ്മെന്റിൽ നമുക്ക് അങ്ങനെ ഒന്ന് പറഞ്ഞ് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. കാരണം മാനേജ്മെന്റ് അധികവും ഡീൽ ചെയ്യുന്നത് ഹ്യൂമനെയാണ്. ആ ഹ്യൂമന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഓരോ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഡിഫറെന്റ് ഹ്യൂമൻ ഡിഫറെന്റ് രീതിയിലായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫിസിക്സോ കെമിസ്ട്രിയോ പോലെയുള്ള ഒരു എക്സാക്ട് സയൻസ് എന്ന് മാനേജ്മെന്റിനെ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനെ ഒരു സോഷ്യൽ സയൻസ് എന്നോ സോഫ്റ്റ് സയൻസ് എന്നോ ഒക്കെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. ഇനി മാനേജ്മെന്റ് ആ സയൻസ് എന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്കതിന്റെ രണ്ടിന്റെയും കോമൺ ഫീച്ചറും സയൻസിൽ എങ്ങനെയാണ് അത് ബാധിക്കുന്നതെന്നും മാനേജ്മെന്റ് ആ സയൻസിൽ എങ്ങനെയാണെന്നുള്ളതും നമ്മൾ നോക്കണം. ആദ്യമേ സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ്. എന്താണ് സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് എന്ന് പറഞ്ഞാല് അറിവിന്റെ ചിട്ടപ്പെടുത്തിയ രൂപം എന്നാണ്. ഇൻ സയൻസ് there is systematic study materials available to acquire the knowledge of science. സയൻസില് അനവധി വർഷങ്ങളിലെ ശാസ്ത്രീയ രീതിയിലുള്ള നിരീക്ഷണങ്ങളുടെ ഫലമായി
വികസിപ്പിച്ചെടുത്ത് ചിട്ടപ്പെടുത്തിയ ഒരു വിജ്ഞാന ശേഖരമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ധാരാളം മെറ്റീരിയൽസ്, ശാസ്ത്രത്തിന്റെ അറിവ് നൽകുന്ന മെറ്റീരിയൽസ്, ലിറ്ററേച്ചറുകൾ, ബുക്സ് എല്ലാം ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം ശാസ്ത്രജ്ഞന്മാര് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അതെല്ലാം ഇന്ന് മെറ്റീരിയൽ രൂപത്തിൽ, സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് നോളജ് അക്വയർ ചെയ്യാൻ പാകത്തിന് ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇനി അങ്ങനെയാണെങ്കിൽ മാനേജ്മെന്റ് എങ്ങനെയാണ് സയൻസ് ആകുന്നത്? മാനേജ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ആർട്ട് എന്ന് പറഞ്ഞപ്പോഴും നമ്മളിത് പറഞ്ഞായിരുന്നു സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് ആണ്. ലൈക്ക് സയൻസ്, ഇൻ മാനേജ്മെന്റ് ഓൾസോ ദർ ഈസ് സിസ്റ്റമാറ്റിക് ആൻഡ് ഓർഗനൈസ്ഡ് സ്റ്റഡി മെറ്റീരിയൽ. സയൻസിലെ പോലെ തന്നെ മാനേജ്മെന്റിൽ എന്തുണ്ട്? സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളതും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. അതല്ല ഇപ്പൊ നിങ്ങൾ പഠിക്കുന്നത്. ഇതേപോലെ നിങ്ങൾ ഹയർ സ്റ്റഡീസിന് ചെല്ലുമ്പോഴും മാനേജ്മെന്റിൽ സ്പെഷ്യലൈസ് ചെയ്തെന്നാലും ഇഷ്ടം പോലെ ബുക്കുകളും മെറ്റീരിയൽസും എല്ലാം അവൈലബിൾ ആണ്. മാനേജ്മെന്റിനെ കുറിച്ചുള്ള ധാരാളം ബുക്സ് ഇന്ന് അവൈലബിൾ ആണ്. അതായത് മാനേജ്മെന്റ് വിദഗ്ധര് പല അവരുടെ ഓർഗനൈസേഷനുകളിൽ നടത്തിയ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ എല്ലാം റിസൾട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അറിവിന്റെ ഒരു ചിട്ടപ്പെടുത്തിയ രൂപം ഏതിനുമുണ്ട്? മാനേജ്മെന്റിനും ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മാനേജ്മെന്റ് എന്ന് പറയുന്നതും സയൻസ് ആണ് നമുക്ക് പറയാം. Second point, principles based on experimentation. Scientific principles are formulated based on observation and later tested through repeated experimentation over a period of time. ഈ പ്രിൻസിപ്പിൾസ് എല്ലാം പരീക്ഷണാധിഷ്ഠിത തത്വങ്ങളാണ്. അതൊന്നും വെറുതെ ഉണ്ടാക്കിയേക്കുന്നതല്ല ഈ തത്വങ്ങളൊന്നും. ഇവയെല്ലാം വളരെ നാളത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ നിരന്തരമായ നിരീക്ഷണ പരീക്ഷണങ്ങളിൽ നിന്നാണ് ഈ പ്രിൻസിപ്പിൾസ് എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. They are formulated based on observation, നിരീക്ഷണങ്ങളിലൂടെ, and later tested through repeated experimentation, പലതരത്തിലുള്ള ആവർത്തിച്ച പരീക്ഷണങ്ങളിലൂടെ, വളരെ നാളത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് ഈ ശാസ്ത്രത്തിന്റെ തത്വങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്തു വന്നിരിക്കുന്നത്. അത് നമുക്ക് ഉറപ്പാണ്. ഇനി മാനേജ്മെന്റോ? മാനേജേഴ്സ് ഓൾസോ ടെസ്റ്റ് ആൻഡ് എക്സ്പെരിമെന്റ് മാനേജീരിയൽ പ്രിൻസിപ്പിൾസ് അണ്ടർ ഡിഫറെന്റ് കണ്ടീഷൻസ്. മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പിൾസും മാനേജേഴ്സ് ഒരു സുപ്രഭാതത്തിൽ എഴുതി തയ്യാറാക്കിയതൊന്നുമല്ല. അവയും പല വർഷങ്ങളിലെ എക്സ്പെരിമെന്റുകൾ, ആളുകൾക്കിടയിലും മറ്റും നടത്തിയിട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തില് പല ഡിഫറെന്റ് കണ്ടീഷനില്, പല സിറ്റുവേഷനുകളില് പരീക്ഷിച്ച് കിട്ടിയിട്ടുള്ള അറിവുകളെല്ലാം കൂടി രേഖപ്പെടുത്തി അല്ലെങ്കിൽ അങ്ങനെ ചിട്ടയായി ക്രമപ്പെടുത്തി ഉണ്ടാക്കിയ തത്വങ്ങളാണ് മാനേജ്മെന്റിനും ഉള്ളത്. അങ്ങനെ നോക്കുമ്പോൾ മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പിൾസും എങ്ങനെയാണെന്ന് പറയാം? ബേസ്ഡ് ഓൺ എക്സ്പെരിമെന്റേഷൻ ആണെന്ന് പറയാം. അപ്പൊ സയൻസിന്റെ പ്രിൻസിപ്പിൾസും എക്സ്പെരിമെന്റേഷൻ ബേസ്ഡ് ആണ്, മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പിൾസും ബേസ്ഡ് ഓൺ എക്സ്പെരിമെന്റേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ മാനേജ്മെന്റിന് നമുക്ക് എന്തെന്ന് പറയാം? സയൻസ് എന്ന് പറയാം. തേർഡ് പോയിന്റ്, യൂണിവേഴ്സൽ വാലിഡിറ്റി. അതായത് സാർവത്രികമായ സാധുത എന്നാണ് അതിന്റെ മലയാളം. അതായത് എല്ലാ കാലത്തും എല്ലാ സന്ദർഭത്തിലും നമുക്ക് ശാസ്ത്രീയ തത്വങ്ങള് പ്രയോഗത്തിൽ വരുത്താനാവും. അതായത് എവിടെ വേണമെങ്കിലും യൂണിവേഴ്സൽ ആപ്ലിക്കേഷൻ ആണ്. സയന്റിഫിക് പ്രിൻസിപ്പിൾസ് ഹാവ് യൂണിവേഴ്സൽ വാലിഡിറ്റി ആൻഡ് ദാറ്റ് ക്യാൻ ബി അപ്ലൈഡ് ഇൻ ഓൾ സിറ്റുവേഷൻസ് ആൻഡ് വിൽ ബി ദ സെയിം റിസൾട്ട്. സയൻസിന്റെ തത്വങ്ങളെല്ലാം യൂണിവേഴ്സൽ വാലിഡിറ്റി ഉള്ളതാണ്. ആൻഡ് ദാറ്റ് ക്യാൻ ബി അപ്ലൈഡ് ഇൻ ഓൾ സിറ്റുവേഷൻസ് ആൻഡ് വിൽ ബി ദ സെയിം റിസൾട്ട്. എല്ലാ സിറ്റുവേഷനുകളിലും നമുക്ക് ഒരേ രീതിയിൽ അപ്ലൈ ചെയ്യാം. അതിന്റെ എല്ലാ റിസൾട്ട് ഒന്ന് തന്നെ ആയിരിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഞാൻ ഇച്ചിരി മുമ്പേ പറഞ്ഞു അല്ലെ, സസ്യങ്ങളും ചെടികളും എല്ലാം സൂര്യപ്രകാശത്തിന്റെ നേരെയാണ് വളരുന്നത് അല്ലെ. അതുപോലെ തന്നെ ഗുരുത്വാകർഷണത്തിന്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? മുകളിൽ നിന്ന് വസ്തുക്കള് താഴേക്ക് വീഴാൻ ഉള്ളതിന്റെ കാരണം ഭൂമിയുടെ ഗുരുത്വാകർഷണമാണ്. ഇതൊക്കെ എല്ലായിടത്തും, നമ്മുടെ രാജ്യത്തല്ല എല്ലായിടത്തും എല്ലാ സെയിം റിസൾട്ട് ആണ്. എവിടെ, ഏത് രാജ്യത്ത്, ഏത് സാഹചര്യം ആയിക്കോട്ടെ, സയൻസിന്റെ പ്രിൻസിപ്പിൾസിനെല്ലാം യൂണിവേഴ്സൽ ആപ്ലിക്കബിലിറ്റി അല്ലെങ്കിൽ യൂണിവേഴ്സൽ വാലിഡിറ്റി ആണുള്ളത്. മാനേജ്മെന്റിന്റെ കേസ് ഒന്ന് നോക്കാം. മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് ആർ നോട്ട് എക്സാക്ട് ആസ് സയന്റിഫിക് പ്രിൻസിപ്പിൾസ്. മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പിൾസ് സയന്റിഫിക് പ്രിൻസിപ്പിൾസിന്റെ അത്രയും എക്സാക്ട്നെസ് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസിന് ഇല്ല. സോ കാരണം ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു, ഒന്നുകൂടി പറയാം ഞാൻ. സോ their application and use requires
some modification according to each situation. അത്രയും എക്സാക്ട്നെസ് ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? മാനേജ്മെന്റ് അധികവും ഡീൽ ചെയ്യുന്നത് ആരെയാണ്? ഹ്യൂമൻ ബീയിങ്ങിനെയാണ്. ഹ്യൂമൻ ബീയിങ്ങിന്റെ നേച്ചർ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? അവരെല്ലാം ഡിഫറെന്റ് സിറ്റുവേഷനിൽ ഡിഫറെന്റ് ആയിട്ടായിരിക്കും അവരത് ഡീൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സയൻസിന്റെ പ്രിൻസിപ്പിള് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന അത്രയും എക്സാക്ട്നെസ് അല്ലെങ്കിൽ അത്രയും സെയിം റിസൾട്ട് നമുക്ക് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് ഹ്യൂമൻ ബീയിങ്ങിൽ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടത്തില്ല. അത് ഓരോ സിറ്റുവേഷനിലും ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളത് അതിനകത്ത് വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തി നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇൻഎക്സാക്ട് സയൻസ് ആണ് മാനേജ്മെന്റ് എന്ന് പറയുകയും ചെയ്യാം. അപ്പൊ ചുരുക്കി പറഞ്ഞാല് മാനേജ്മെന്റിന് സയൻസിന്റെ നേച്ചറും ഉണ്ട്. അതിനകത്ത് അധികവും യോജിക്കാത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് വേറിട്ട് നിൽക്കുന്നത് യൂണിവേഴ്സൽ വാലിഡിറ്റി മാനേജ്മെന്റിന് ഇല്ല എന്നുള്ളതാണ്. ബാക്കി രണ്ട് ഫീച്ചറുകളും മാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കൺക്ലൂഷൻ അത് ടീച്ചർ അടുത്ത നോട്ടില് ഇടാം. താങ്ക് യു.